മുഖ്യമന്ത്രിക്കെതിരായ പരാമർശത്തിൽ വിശദീകരണം നൽകാൻ ഡിജിപി ജേക്കബ് തോമസിന് ചീഫ് സെക്രട്ടറിയുടെ നോട്ടീസ്. അവധി ആയതിനാൽ ജേക്കബ് തോമസ് നോട്ടീസ് കൈപ്പറ്റിയില്ല. അതേസമയം അഖിലേന്ത്യാ സർവീസ് റൂൾ പ്രകാരം വകുപ്പ് മേധാവിമാർക്ക് മാധ്യമങ്ങളോട് സംസാരിക്കുന്നതിന് സർക്കാരിന് മുൻകൂർ അനുമതി ആവശ്യമില്ലെന്നും പല പോലീസ് ഉദ്യോഗസ്ഥരും സർക്കാരിന് മുൻകൂർ അനുമതി ഇല്ലാതെ വാർത്താ സമ്മേളനം നടത്തുന്നതും വിശദീകരണത്തിൽ ജേക്കബ് തോമസ് ചൂണ്ടിക്കാട്ടും. സർക്കാരിന് അപകീർത്തി ഉണ്ടാക്കും വിധം മാധ്യമങ്ങൾക്ക് മുന്നിൽ സംസാരിക്കാൻ ഇടയാക്കിയ സാഹചര്യം വിശദീകരിക്കണമെന്നാണ് ചീഫ് സെക്രട്ടറി ജിജി തോംസൺ സർക്കാരിന് വേണ്ടി ആവശ്യപ്പെട്ടിരിക്കുന്നത്. വാർത്താ സമ്മേളനം വിളിക്കുന്നതിന് മുമ്പ് സർക്കാരിൻ്റെ അനുമതി ഉണ്ടായിരുന്നു എന്ന് ജേക്കബ് തോമസ് വിശദീകരിക്കണം. വിശദീകരണക്കുറിപ്പ് ആഭ്യന്തര സെക്രട്ടറി വഴി DGP സെൻകുമാറിൻ്റെ ഓഫീസിലെത്തി. അഖിലേന്ത്യാ സർവീസ് റൂൾ 14-16 വകുപ്പുകൾ പ്രകാരം വകുപ്പ് തലവന്മാർക്ക് വാർത്താ സമ്മേളനം വിളിക്കുന്നതിന് സർക്കാരിൻ്റെ മുൻകൂർ അനുമതി ആവശ്യമില്ല. എന്നാൽ സർക്കാരിൻ്റെ നയങ്ങളെയോ നടപടികളെയോ വിമർശിക്കാൻ പാടില്ല. സംസ്ഥാന പോലീസ് സേനയിലെ DGP റാങ്കിലുള്ള ജേക്കബ് തോമസിന് സർക്കാരിൻ്റെ മുൻകൂർ അനുമതിയില്ലെങ്കിലും വാർത്താ സമ്മേളനം വിളിക്കാം. വകുപ്പ് തലവന്മാരാരെന്ന് നിർവചിച്ചുകൊണ്ട് പുറത്തിറക്കിയ ഗവൺമെൻറ് ഓർഡർ ജേക്കബ് തോമസിന് പിടിവള്ളിയാവും. വിവാദങ്ങൾക്കിടെ ദില്ലിയിലെ ഒരു ചടങ്ങിൽ പങ്കെടുക്കാൻ ജേക്കബ് തോമസ് 3 ദിവസത്തെ അവധി അപേക്ഷ നൽകി. സംസ്ഥാന സേനയിലെ കളങ്കരഹിത പ്രതിച്ഛായുള്ള ജേക്കബ് തോമസിന് വേണ്ടി IPS ഓഫീസേഴ്സ് അസോസിയേഷൻ രംഗത്ത് വരാത്തതിൽ ജൂനിയർ ഓഫീസർമാർക്ക് കടുത്ത അസംതൃപ്തിയുണ്ട്. എസ് ജീവൻകുമാർ, തിരുവനന്തപുരം. ഈ വാർത്തയുടെ വിവരങ്ങളുമായി ജീവൻ ചേരുന്നുണ്ട്. ജീവൻ, എന്താണ് നിലവിലെ സാഹചര്യങ്ങൾ? സൗമ്യ, 12 മണിയോടുകൂടി തന്നെ ഈ വാർത്ത നമ്മൾ കൊടുത്തിരുന്നു. ജേക്കബ് തോമസിനുള്ള വിശദീകരണ കുറിപ്പ് ചീഫ് സെക്രട്ടറി DGP TP സെൻകുമാർ വഴിയാണ് കൈമാറിയിരിക്കുന്നത്. എന്നാൽ ജേക്കബ് തോമസ് ഇപ്പോൾ എറണാകുളത്തായതിനാൽ നേരിട്ട് ഈ നോട്ടീസ് കൈപ്പറ്റില്ല. പകരം ഒരു പ്രത്യേക ദൂതൻ കൈവശം അദ്ദേഹത്തിന്റെ ഓഫീസിലേക്ക് എത്തിക്കുകയായിരുന്നു. ഇപ്പോൾ ഓഫീസിൽ ഇത് സംബന്ധിച്ച വിശദീകരണ കുറിപ്പ് എത്തിക്കഴിഞ്ഞു. മാധ്യമങ്ങളുമായി സർക്കാരിന് അപകീർത്തികരമായ വിധം സംസാരിക്കാൻ ഇടയാക്കിയ സാഹചര്യം എന്താണ് എന്ന് വിശദീകരിക്കണമെന്നാണ് നോട്ടീസിൽ പറയുന്നത്. ഇന്നലെ നടന്ന മന്ത്രിസഭാ യോഗത്തിൽ മന്ത്രിമാർ ഒന്നടങ്കം ജേക്കബ് തോമസിന്റെ നടപടി വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. തുടർന്ന് വിശദീകരണം ചോദിക്കാൻ മന്ത്രിസഭാ യോഗം ചീഫ് സെക്രട്ടറി ചുമതലപ്പെടുത്തുകയും ചെയ്തു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ചീഫ് സെക്രട്ടറി ജിജി തോംസണാണ് ഇപ്പോൾ ജേക്കബ് തോമസിനോട് വിശദീകരണം ആവശ്യപ്പെട്ടുകൊണ്ട് നോട്ടീസ് നൽകിയിരിക്കുന്നത്. 15 ദിവസത്തിനകം ഇക്കാര്യത്തിലുള്ള മറുപടി നൽകണമെന്നതാണ് ജേക്കബ് തോമസിന് കത്തിലൂടെ നൽകിയിരിക്കുന്ന നിർദ്ദേശം. എന്നാൽ അഖിലേന്ത്യാ സർവീസ് ചട്ടം, അഖിലേന്ത്യാ സർവീസ് ചട്ടത്തിന്റെ 14-16 വകുപ്പുകൾ പ്രകാരം വകുപ്പ് മേധാവി എന്ന നിർവചനമുള്ളവർക്ക് സർക്കാരിന് മുൻകൂർ അനുമതി ഇല്ലെങ്കിലും വാർത്താ സമ്മേളനം നടത്താവുന്നതാണ് എന്ന് അഖിലേന്ത്യാ സർവീസ് ചട്ടത്തിൽ പറയുന്നു. സമാനമായ നിരവധി സുപ്രീം കോടതി വിധികൾ ഇക്കാര്യത്തിലുണ്ട്. എന്നാൽ സർക്കാരിനെ അപകീർത്തിപ്പെടുത്തുന്ന തരത്തിലുള്ള ഏതെങ്കിലും ഭാഷയിൽ സർക്കാർ ഉദ്യോഗസ്ഥൻ സംസാരിക്കാൻ പാടില്ല എന്നതാണ് അതിൽ പറയുന്നത്. ഇത്തരം കാര്യങ്ങൾ അടങ്ങുന്ന മറുപടിയായിരിക്കും ജേക്കബ് തോമസ് ഇക്കാര്യത്തിൽ സർക്കാരിന് നൽകാനായി പോകുന്നതും. സൗമ്യ, ജീവനാണ് വിവരങ്ങൾ നൽകിയത്.